പലതരം പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവാം എന്നാൽ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥക്കെതിരെ ആനപ്പിണ്ടം പാഴ്സലായി അയച്ച് പ്രതിഷേധിച്ചിരിക്കുകയാണ് ആനപ്രേമി സംഘം എന്ന സംഘടന പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിലാണ് വ്യത്യസ്തമായ ഈ പ്രതിഷേധം നടന്നത് പോസ്റ്റ് ഓഫീസുകൾക്ക് മുൻപിൽ പരാതികളും പ്രതിഷേധങ്ങളും കത്തുകളുമെല്ലാം അയച്ചുള്ള പ്രതിഷേധങ്ങൾ പലതവണ നടന്നിട്ടുണ്ടാവും എന്നാൽ നല്ല ഒറിജിനൽ ആനപ്പിണ്ടം അധികൃതർക്ക് പാഴ്സലായി അയച്ചുള്ള ഒരു പ്രതിഷേധത്തിനാണ് പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസ് ഇന്ന് സാക്ഷ്യം വഹിച്ചത് ജില്ലാ ഫോറസ്റ്റ് ഓഫീസർക്കാണ് സുരക്ഷിതമായി പൊതിഞ്ഞ പാക്കറ്റിലെ പിണ്ടം ആനപ്രേമികൾ അയച്ചത് എന്തിനാണ് ഇത്തരമൊരു സാഹസം എന്ന് ചോദിച്ചാൽ ഉത്തരം ഇതാണ് 2020 മെയ് 27 പാലക്കാട് വള്ളിയാർപ്പുഴയിൽ ഗർഭിണിയായ കാട്ടാന സ്ഫോടക വസ്തു ഏറ്റുചേരിഞ്ഞത് ഇത് തുടക്കം തൊട്ട് തന്നെ വനം വകുപ്പിൻ്റെ അനാസ്ഥയാണ് ഇതിന് കാരണം കാരണം ആന 15 ദിവസമായി സ്ഫോടക വസ്തു ഏറ്റ് മുറിവേറ്റ് അവിടെ നിൽക്കുമ്പോൾ അതിനെ രക്ഷിക്കാൻ ശ്രമിച്ചില്ല എന്നുള്ളത് ഒന്നാമത് തെറ്റ് രണ്ടാമത് ആന ചെരിഞ്ഞ ശേഷം പൈനാപ്പിളിലാണ് സ്ഫോടക വസ്തു വെച്ച് എന്ന് പറയുകയും എന്നാൽ രണ്ടാമത് അത് തേങ്ങയാക്കി മാറ്റി അപ്പോൾ തന്നെ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം അവിടുന്ന് തുടങ്ങി മൂന്നാമതായിട്ട് നാളിതുവരെ ഏകദേശം 9 മാസമായിട്ടും പ്രതികളെ പിടികൂടാൻ ലുക്കൗട്ട് നോട്ടീസ് ഇറക്കി എന്നല്ലാതെ ഇവർക്ക് പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല അതിനെതിരെയാണ് പാലക്കാട് ജില്ലാ ആനപ്രേമി സംഘം എരണ്ടം അയച്ച് പ്രതിഷേധിക്കുന്നത് നല്ല വൃത്തിയായി പൊതിഞ്ഞ പിണ്ടം കവറിലാക്കി ഒട്ടിച്ചു കൊണ്ടുവന്നതിനാൽ പോസ്റ്റ് ഓഫീസിലുള്ളവർക്കും പാർസൽ വാങ്ങുകയല്ലാതെ മറ്റ് നിവർത്തി ഉണ്ടായിരുന്നില്ല എന്തായാലും പാർസൽ വനം വകുപ്പ് ഓഫീസിലെത്തുമ്പോൾ ഒരു ദിവസത്തെ പഴക്കമുണ്ടാവും എന്നിരുന്നാലും സ്വീകരിക്കുക തന്നെ വഴിയുള്ളൂ പ്രതിഷേധിച്ച ആനപ്രേമികൾക്കെതിരെ കേസ് വരാനും സാധ്യതയുണ്ട് ജനം പാലക്കാട്